നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മത്തങ്ങ വെച്ചൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ മത്തങ്ങ ചെറിയ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് ഒരു 2-3 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ച് നമുക്ക് മാറ്റി വെക്കാം. ഇനിയും ഒരു ബൗളിനകത്തോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഒരു അരക്കപ്പ്, ടോട്ടൽ അരക്കപ്പ് ബ്രൗൺ ഷുഗറും വൈറ്റ് ഷുഗറും കൂടി ചേർന്നാണ് അരക്കപ്പ്. 2 ടേബിൾ സ്പൂൺ വൈറ്റ് ഷുഗറും എടുത്തിട്ടുണ്ട്, ബാക്കി ബ്രൗൺ ഷുഗറും എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്ക് ഈ മത്തങ്ങ അരച്ച കൂട്ടില്ലേ, അപ്പോൾ അത് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഒരു അരക്കപ്പ് വെജിറ്റബിൾ ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്, അത് ഒഴിച്ചു കൊടുക്കുക. ഇനി 1.5 കപ്പ് മൈദ അല്ലെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോർ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ബേക്കിംഗ് പൗഡർ 1.5 ടീസ്പൂൺ, ബേക്കിംഗ് സോഡ 1/2 ടീസ്പൂൺ, പിന്നെ സ്പൈസസ് കുറച്ച് പൊടിച്ചത് 3/4 ടീസ്പൂൺ. അത് ഗ്രാമ്പൂ, പട്ട, പിന്നെ ജാതിക്ക ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഒന്ന് പൊടിച്ചെടുത്താണ്. അതൊരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഒരു ബേക്കിംഗ് പാനിലോട്ട് ഇട്ട് ഇത് ബട്ടർ പേപ്പർ വെച്ച് ബേക്കിംഗ് പാനിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് 180 ഡിഗ്രി പ്രീ ഹീറ്റഡ് ഓവനിൽ ഒരു 50 മിനിറ്റ് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടും ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. സ്റ്റൗ ടോപ്പിൽ വെച്ച് ബേക്ക് ചെയ്യുമ്പം വേറൊരു പാത്രത്തിനകത്തോട്ട് ഇത് ബേക്കിംഗ് പാൻ എടുത്ത് വെച്ചതിന് ശേഷം അത് നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം ലോ ഹീറ്റിൽ ഒരു 45 to 50 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് മത്തങ്ങ വെച്ചൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.